2025 കഴിയാൻ പോവുകയാണല്ലേ. 2025 ഇന്റീരിയേഴ്സിൽ വന്ന മേജർ ട്രെൻഡ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമത്തത് കേർവ്സ്. ഒരു ഷാർപ്പ് സ്ട്രൈറ്റ് ലൈനിൽ നിന്ന് ഓർഗാനിക് കേർവ്സിലേക്ക് മാറി എന്നതാണ്. ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, വാൾസ് ആയിക്കോട്ടെ, ഈവൻ സീലിംഗ്സ് വരെ ഒരു നാച്ചുറൽ ഫ്ലോ വരാൻ വേണ്ടി ഇന്റീരിയേഴ്സ് കേർവ് സർഫേസിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തത് ഗ്ലാസ്. ഒരു സാധാരണ പ്ലെയിൻ ഗ്ലാസിൽ നിന്ന് ടെക്സ്ചേർഡ് ഫ്ലൂട്ടഡ് ഗ്ലാസിലേക്കൊക്കെ കൂടുതലായും ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മേജർ ബെനിഫിറ്റ് എന്തെന്നാൽ പ്രൈവസി ആൻഡ് എസ്തെറ്റിക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നു എന്നതാണ്. മൂന്നാമത്തത് ഡെക്കോസ്. ഒരു സ്പേസിനെ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി അവിടെ ഉള്ളത് വെച്ച് ഫീൽ ചെയ്യാതെ അതിനായിട്ടുള്ള ഭംഗിയുള്ള ഡെഡിക്കേറ്റഡ് ആർട്ട് പീസുകൾ കൊണ്ടും ആർട്ട് ഡെക്കോസ് കൊണ്ടും ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു സ്പേസിനെ കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതാണ്. നാലാമത്തത് മെറ്റാലിക്സ്. ഫർണിച്ചർ ആയിക്കോട്ടെ, വാൾ പാനൽസ് ആയിക്കോട്ടെ, വാൾ ഫിക്ചേഴ്സ് ആയിക്കോട്ടെ, അതിനൊരു പ്രീമിയം ലക്ഷറി ഫിനിഷ് തരാൻ വേണ്ടി വി യൂസ് മെറ്റൽ ഫിനിഷസ്. ചെറിയൊരു ആഡ് ഓൺ കൊണ്ട് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ് മെറ്റാലിക്സ് ഇൻ ഇന്റീരിയേഴ്സ്. ദീസ് ആർ ദ മേജർ ട്രെൻഡ്സ് ഇൻ 2025. ഇഫ് യു നോ എനി അതേഴ്സ്, കമന്റ് ബിലോ.